ഹായ് ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് എൻ്റെ മോളുടെ ലഞ്ച് സ്നാക്സ് എന്താണെന്ന് നോക്കാം. ലഞ്ചിനായിട്ട് ഞാൻ എന്നത്തെയും പോലെ ചോറ് തന്നെയാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ഒരു 1.5 കോരി ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ മോള് പറഞ്ഞ് ഇന്നും എനിക്ക് പപ്പടം വേണം കേട്ടോ. അപ്പോൾ പപ്പടം ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ മുകളിൽ ഇങ്ങനെ മുളകും പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തേക്കൊക്കെ ഉണ്ടാക്കിയ ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഒന്ന് പീസൊക്കെ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ, പാനിലിട്ടിട്ടും. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് റോസ്റ്റും പപ്പടമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ മതി നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ. പല സമയത്തും പല ഇഷ്ടത്തിലുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ വേണ്ടത്. ചിലപ്പോൾ ചിലത് ഇഷ്ടമുണ്ടാവില്ല, ചിലത് ഇഷ്ടമായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ കൂടിയിട്ടുള്ളത് പപ്പടത്തുമ്പോഴാണ്. പപ്പടം മുളകും പൊടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ചീരൻ്റെ ഇല കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ചുവന്ന ചീരയാണ് കറി വെച്ചിട്ടുള്ളത്. ചുവന്ന ചീര പരിപ്പും തേങ്ങയൊക്കെ ഇട്ട് കറി വെച്ചതാണ്. അപ്പോൾ അതും കൂടി വെച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്നാക്സിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബർ കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ എന്നത്തെയും പോലെ കുടിക്കാൻ ജീരക വെള്ളം കേട്ടോ. പിന്നെ എന്നോട് ഷെഫിന് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷെഫിന് ഹായ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.